ഇന്നിപ്പോ സംസ്ഥാനം കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഇതിന്റെ സൂചനകൾ നൽകിയതാണ്. വിദ്വേഷ പ്രചരണമാണെങ്കിൽ അത് ആരും നടത്തിയാണെങ്കിലും കേസെടുക്കും. ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകളാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെതിരെ ചുമത്തിയിരിക്കുന്നത്. 28 ആളുകളെ വിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമായി ഇതിനകം തന്നെ കേസിൽ ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസെടുക്കണ്ടേ? കേസ് നിശ്ചയമായി എടുക്കണമല്ലോ. കാരണം വെച്ചാൽ താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ 23 പേർക്കെതിരായിട്ട് ഇന്നലെ രാത്രി മുതൽ നമ്മളിരിക്കുന്ന ഈ സമയം വരെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിദ്വേഷ പ്രചരണം നടത്തിയതിൻ്റെ ഭാഗമായി, സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്തിയതിൻ്റെ ഭാഗമായി കേസെടുത്തിട്ടുണ്ട്. അതിലൊരാളാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിന് ഈ FIR പറഞ്ഞിരിക്കുന്നത് ഫേസ്ബുക്കിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന പ്രൊഫൈൽ നെയിമുള്ള ആൾ എന്നുള്ള നിലയ്ക്കാണ്. അദ്ദേഹം IT മന്ത്രിയാണോ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണോ ഇതൊന്നും തന്നെ പ്രശ്നമല്ല. വിദ്വേഷ പ്രചരണം നടത്തി എന്നുള്ളതാണ് പ്രശ്നം. അക്കാര്യത്തിൽ എനിക്കും അരുണിനും ഒക്കെ ബാധകമായ നിയമം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനും ബാധകമായിരിക്കുന്നത്. അദ്ദേഹം വിദ്വേഷ പ്രചാരണം നടത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത് എന്നുകൂടി നോക്കുക. ഇൻ കേരള ഓപ്പൺ കോൾസ് ബൈ ടെററിസ്റ്റ് ഹമാസ് ഫോർ ജിഹാദ് ആർ കോസിങ് അറ്റാക്സ് ആൻഡ് ബോംബ് ബ്ലാസ്റ്റ് ഓൺ ഇന്നസെൻറ്റ് ക്രിസ്ത്യൻസ് എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. നിഷ്കളങ്കരായ നിരപരാധികളായ ക്രിസ്ത്യൻസിനെതിരെ ഹമാസിൻ്റെ ആളുകൾ ജിഹാദ് അറ്റാക്ക് നടത്തുന്നു, ആക്രമണം അഴിച്ചുവിടുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പോസ്റ്റ്. അത് എപ്പോഴാണ് ചെയ്തത്? രാവിലെയാണ് ചെയ്തത്. ഈ പറയുന്ന ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്നയാൾ പിടിക്കപ്പെടുന്നതിന് മുമ്പ് സംഭവിച്ച ഒരു പോസ്റ്റാണത്. അപ്പോഴത്തേക്കും തന്നെ നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു, അദ്ദേഹം കൺക്ലൂഷനിലെത്തിക്കഴിഞ്ഞു, ഇവിടെ ക്രിസ്ത്യൻ്റെ അറ്റാക്ക് നടത്തിയിരിക്കുന്നത് പിന്നെ ഹമാസിനെ അനുകൂലിക്കുന്ന ജിഹാദി ഗ്രൂപ്പാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് എത്രത്തോളം വലിയ ഒരു കമ്മ്യൂണൽ ക്ലാഷിന് വഴിവെക്കാവുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. എനിക്ക് തോന്നുന്നത് ഈ സംസ്ഥാനത്ത് ആർക്കും തർക്കമുണ്ടാകും എന്നും തോന്നുന്നില്ല. അത്തരം ഒരു നിരുത്തരവാദിത്വപരമായ സ്റ്റേറ്റ്മെൻ്റ് അദ്ദേഹം നടത്തിക്കൂടാ. അദ്ദേഹം ഇതുപോലെ പ്രചാരണം നടത്തിയ ആളുകളിൽ ഒരാളാണ്, അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ നിലപാട്. രണ്ടാമത്തെ കാര്യം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ്, ഇത് വളരെ ഇന്ന് അദ്ദേഹം റീട്വീറ്റ് ചെയ്തിരിക്കുകയല്ലേ. റീട്വീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിന് അവിടെ നിന്നും മുന്നോട്ട് പോയിക്കൊണ്ട് ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ടാണ് കേരളത്തെ കമ്പയർ ചെയ്തിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഇതാണ് സംഭവിച്ചത്, പഞ്ചാബിൽ ഇതാണ് സംഭവിച്ചത്, റാഡിക്കലൈസേഷനാണ് നടക്കുന്നത്. അതിന് വളം വെച്ചു കൊടുക്കാൻ ഇത്തരത്തിലുള്ള പ്രീണനങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നത് സംസ്ഥാനത്ത് ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മറ്റേ പേരുകൾ പറയുന്നുണ്ട്, SDPI PFI തുടങ്ങിയിട്ടുള്ള സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമാണ് സംസ്ഥാന സർക്കാരിൻ്റെത് എന്നുകൂടി പറയുന്നുണ്ട്. പാർത്ഥത്തിൽ ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഒരു കാലത്ത് പഞ്ചാബ് സാക്ഷ്യം വഹിച്ച ഭീകര പ്രവർത്തനങ്ങൾ, അതെല്ലാമാണ് ഇനി കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്നത് എന്നൊരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അത് കൃത്യമായും RSS രാഷ്ട്രീയമാണ് അവരുടെ അതിനകത്ത് സംശയം വേണ്ട. കാരണം വെച്ചാൽ ഇവിടെ നിന്നും പിന്നോട്ട് പോകാൻ പോകുന്നില്ല രാജീവ് ചന്ദ്രശേഖർ, ഇത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഈ വാദമുഖം ആവർത്തിച്ച് കേരളത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് RSS അജണ്ടയാണ്. ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖറിനുള്ള നിർദ്ദേശം പോലുമായിരിക്കും ഈ കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ മുസ്ലിങ്ങൾ അപകടകാരികളായിട്ടുള്ള ഒരു വിഭാഗമാണെന്നും മുസ്ലിം തീവ്രവാദം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ആ വിഭാഗത്തെയാണ് CPM കോൺഗ്രസും ഒരേ സമയം പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വഴി കൃത്യമായൊരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. ആ രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത് ഒരു പോളറൈസേഷനാണ്, ഒരു ധ്രുവീകരണമാണ്. ആ ധ്രുവീകരണത്തിലൂടെ ഒരേ സമയം ഹിന്ദു വോട്ടും കോൺഗ്രസ് വോട്ടും RSS BJP കേരളത്തിൽ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അതിൻ്റെ വക്താക്കളിൽ ഒരാളായിട്ട് രാജീവ് ചന്ദ്രശേഖർ മാറിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഒരാളെ കൂടി രംഗത്തിറക്കിയിട്ടുണ്ട്, അത് അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണി ഇവിടെ വന്ന് എല്ലാ പ്രാവശ്യവും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനമായിട്ട് അനിൽ ആന്റണി രണ്ട് സംഭവങ്ങളാണ് കേരളത്തിൽ അവതരിപ്പിച്ചത്. ഒന്ന്, ഈ പറയുന്ന കടക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പിന്നെ പട്ടാളക്കാരനെ PFI പ്രവർത്തകർ ചാപ്പകുത്തി എന്ന് പറയുന്ന പ്രശ്നം, അത് എത്ര ദീർഘമായി അനിൽ ആന്റണി പ്രചരിപ്പിച്ചു. ആരെയാണ് അനിൽ ആന്റണി അതുവഴി ലക്ഷ്യം വെക്കുന്നത്? അനിൽ ആന്റണി ലക്ഷ്യം വെക്കുന്നത് RSS വേണ്ടി ക്രിസ്ത്യൻ വോട്ട് സമാഹരിക്കുക എന്നുള്ളതാണ്. ആ ദൗത്യമാണ് അനിൽ ആന്റണിക്ക് കേരളത്തിലുള്ളത്. അതേപോലെ തന്നെയാണ് കാസർഗോട്ടെ ഈ പെൺകുട്ടികൾ, പർദ്ദ ധരിച്ച പെൺകുട്ടികൾ എന്ന് പറയുന്ന ആ പ്രശ്നം ഉന്നയിച്ചത്. എന്തിനു വേണ്ടിയാണ് ഉന്നയിച്ചത്? ഇവിടെ ഹിന്ദുക്കൾക്ക്, ഹിന്ദുക്കളായ സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. അതായത് കേരളത്തിൽ ഒരു മുസ്ലിം പ്രീണനം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായൊരു ധ്രുവീകരണം ഉണ്ടാക്കി അതിൻ്റെ വോട്ട് നേടുക, പരമാവധി വിഭാഗങ്ങളെ മുസ്ലിങ്ങൾക്കെതിരായി വിഭാഗീയത സൃഷ്ടിച്ച വോട്ട് ബാങ്ക് സമാഹരിക്കുക എന്നുള്ള ശക്തമായ തന്ത്രം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് കേരളത്തിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും അനിൽ ആന്റണിയും. അവർ രണ്ടുപേരും ഒരു രാഷ്ട്രീയത്തിൻ്റെ, ഒരു പ്രത്യേക രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ്. ആ രാഷ്ട്രീയം സംസാരിക്കാൻ അവർ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അവർ രണ്ടുപേരും കേരളത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അവർ ലക്ഷ്യം വെക്കുന്നത് ഇത്തരത്തിലുള്ളൊരു വോട്ട് ബാങ്ക് പോളറൈസേഷനാണ്. അതിനവർ CPMനെ കുറ്റം പറയും, അവർ പിണറായി വിജയനെ കുറ്റം പറയും, അവർ കോൺഗ്രസിനെ കുറ്റം പറയും, അവരെല്ലാവരെയും കുറ്റം പറയും. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം ഇതാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ പ്രയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേസ്.
കേസെടുക്കണമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. എല്ലാ പൗരന്മാർക്കും ബാധകമായ നിയമം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനും ബാധകമായിട്ടുള്ളത്. അദ്ദേഹം ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു സമൂഹ മാധ്യമത്തിലൂടെ ഒരു പോളറൈസേഷനാണ്, ഒരു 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 കമ്മ്യൂണൽ ഡിസാർമണിക്കാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകാം. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് കേരളത്തിന് വില കൊടുക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. സ്മൃതി, Meet the editors.